സംപ്രേഷണം നിർത്തിവെക്കണം എന്ന് ഗവൺമെൻറ് കൽപ്പിക്കുമ്പോൾ അത് ശിക്ഷയാണ്, ചെയ്തു പോയ ഒരു കാര്യത്തിന് വേണ്ടിയുള്ള ശിക്ഷയാണ്. അപ്രകാരം മാധ്യമങ്ങളെ ശിക്ഷിക്കുന്നതിന്, ശിക്ഷിക്കുന്നത് പിഴയല്ലല്ലോ, മാധ്യമങ്ങളുടെ പ്രവർത്തനം നിർത്തിവെക്കണം എന്നാവശ്യപ്പെടുകയാണ്. അത് പണ്ട് സ്വദേശാഭിമാനിയുടെയൊക്കെ കാര്യം നമുക്കറിയാം, പ്രവർത്തനം പത്രം കണ്ടുകെട്ടുക, നിർത്തിവെക്കാൻ ആവശ്യപ്പെടുക. അങ്ങനെ ഒരു ശിക്ഷ ഏതാനും ഗവൺമെൻറ് സെക്രട്ടറിമാർ കൂടിയിരുന്ന് ആലോചിച്ച് നടപ്പാക്കിയാൽ അത് അംഗീകരിക്കാൻ കഴിയില്ല. മാധ്യമങ്ങൾക്ക് മേൽ ശ്രീ ഹരിദാസ് ഒരു കാര്യം വാക്കിടയ്ക്ക് സൂചിപ്പിച്ചു, സ്വതന്ത്രമായ സംവിധാനം വേണം എന്ന് പറഞ്ഞു. അത്തരത്തിലുള്ള സ്വതന്ത്ര സംവിധാനത്തിലൂടെ, വേണമെങ്കിൽ ജുഡീഷ്യറിയുടെ ഇടപെടലിലൂടെയും നിരീക്ഷണത്തിലൂടെയും മാധ്യമങ്ങളെ നമുക്ക് വേണമെങ്കിൽ നിയന്ത്രിക്കാം. അല്ലാതെയുള്ള നിയന്ത്രണം അത് ഏത് രൂപത്തിലായാലും അസ്വീകാര്യമാണ്. ശ്രീ എം ലിജു, ഈ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ട് ഉറിയിലും പത്താൻകോട്ടും ഒക്കെ. ആ സുരക്ഷാ വീഴ്ച ഉണ്ടാക്കിയിട്ടുള്ളതിൽ പ്രധാന ഉത്തരവാദി, ഇപ്പോൾ സൈന്യത്തിൻ്റെ ഉത്തരവാദിത്വം എന്നതല്ലല്ലോ അതിനെ വിലയിരുത്തുക, ഒരു ജനാധിപത്യ സംവിധാനത്തിൽ സർക്കാരിൻ്റെ വീഴ്ച എന്ന് തന്നെയാണ് അതിനെ വിലയിരുത്തേണ്ടത്. സർക്കാരിൻ്റെ വീഴ്ചയാണ് എന്ന് ആവർത്തിച്ച് ആ മാധ്യമം പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒപ്പമാണ് ഈ വിശകലനങ്ങളും ഈ തത്സമയ വിവരണങ്ങളും ഒക്കെ ഉണ്ടായി എന്ന് ആരോപിക്കപ്പെടുന്നത്. ആ വീഴ്ചയെക്കുറിച്ചുള്ള ആവർത്തിച്ചുള്ള പ്രഖ്യാപനം അത് തന്നെയാണ് ആ നടപടിക്കും കാരണമായത് എന്ന് വേണ്ടേ കരുതാൻ. വീഴ്ച ഉണ്ടാക്കിയ സർക്കാരിനെ കുറിച്ച് മിണ്ടരുത്, പക്ഷേ മിണ്ടിയ മാധ്യമത്തിനെതിരെ നടപടി ഉണ്ടാകും എന്ന അവസ്ഥ. തീർച്ചയായും അത് തന്നെയാണ്. പ്രത്യേകിച്ച് അതിർത്തി സംഘർഷങ്ങളെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുന്നതിൽ, അനുകൂലമാക്കി വളച്ചൊടിക്കുന്ന കാര്യത്തിൽ BJP സർക്കാർ ഗവേഷണം തന്നെ നടത്തുകയാണ്. ഉറിയിൽ ഉൾപ്പെടുണ്ടായിട്ടുള്ള സുരക്ഷാ വീഴ്ച എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് അതിർത്തിയിലെ ഏറ്റവും പാകിസ്ഥാനുമായി ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു പ്രദേശത്ത് സൈനിക ക്യാമ്പിൻ്റെ സുരക്ഷയെ സംബന്ധിച്ച് വീഴ്ചയുണ്ട്, അല്ലെങ്കിൽ സർക്കാരിന് ഉത്തരവാദിത്വമുണ്ട്. അതൊരു മാധ്യമവും ചൂണ്ടിക്കാണിച്ചുകൂടാ എന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ അതേ സമയത്ത് തന്നെ സർജിക്കൽ സ്ട്രൈക്ക്, അത് മനോഹർ പരീക്കറിനെ പോലെ പറഞ്ഞതിന് മുമ്പ് ഇങ്ങനൊരു കാര്യമേ നടന്നിട്ടില്ല. സൈന്യത്തിന് ആദ്യമായിട്ട് ആത്മവീര്യം കിട്ടിയെന്നാണ്. ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പിൽ എല്ലാ സ്ഥലങ്ങളിലും സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയ സൈനികരെക്കാൾ കൂടുതൽ പോസ്റ്റ് ഒട്ടിച്ച് വെച്ചിരിക്കുന്ന നരേന്ദ്രമോദിയുടേതാണ്. ഒരു ഭാഗത്ത് നരേന്ദ്രമോദി പോസ്റ്റ് ഒട്ടിക്കുന്നു, മറ്റൊരു ഭാഗത്ത് മുലായം സിംഗ് യാദവ് പോസ്റ്റ് ഒട്ടിക്കുന്നു, ഏറ്റവും അവസാന സമയം എനിക്കാണ് ഫോൺ വന്നത് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇവരാഗ്രഹിക്കുന്നത് അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം മാധ്യമങ്ങൾ പറയണം. മാധ്യമങ്ങളുടെ ദൗത്യം മോഡിയെയും ബാക്കിയുള്ളവരെയും പുകഴ്ത്തുക എന്നുള്ളതാണ്. ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ പറയുന്ന ആളുകളെ അവർ ശിക്ഷിക്കും. ഇവർക്ക് സെൽഫി ജേർണലിസ്റ്റുകളെ മാത്രമാണ് താല്പര്യം. ഇതാണ് ഇപ്പോഴത്തെ പ്രശ്നം. അതിനെതിരെയാണ് എഡിറ്റേഴ്സ് ഗിൽഡിൻ്റെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്, സ്വതന്ത്ര ബുദ്ധിജീവികളുടെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത് ഒക്കെ അതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടുകൂടി ഇത്തരം നീക്കത്തിലെ മുളയിലെ നുള്ളേണ്ടതുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ മാധ്യമ സ്വാതന്ത്ര്യത്തെ എന്നേക്കും തടയിടാനായിരിക്കും ഇത്തരത്തിലുള്ള ആളുകളുടെ ശ്രമം. ശ്രീ KVS ഹരിദാസ്, ഈ ആക്രമണത്തിൻ്റെ ഈ സർക്കാരിൻ്റെ വീഴ്ചകളിലേക്ക് തന്നെ വന്നാൽ ഈ ഉറിയിലെ കാര്യം തന്നെ എടുക്കാം. അതൊരു ബ്രിഗേഡാണ്, 3000-ലേറെ സൈനികർ ഒരുമിച്ചുള്ള വലിയ സൈനിക താവളമാണ്. ആ സൈനിക താവളത്തിന് നേരെയാണ് ആക്രമണം നടക്കുന്നത്. ആ ആക്രമണത്തിനുള്ള വഴി ഏതായാലും ഒരു മാധ്യമവും പറഞ്ഞു കൊടുത്തതല്ല, അത് പാക് ഭീകരർ ആക്രമിക്കുകയാണ്, ആക്രമിച്ച് 18 സൈനികർ കൊല്ലപ്പെടുകയാണ്. അത് സർക്കാരിൻ്റെ വീഴ്ചയാണ്, അത് ആഭ്യന്തര വകുപ്പ്, അത് പ്രതിരോധ വകുപ്പിൻ്റെ വീഴ്ചയാണ്, അത് ആഭ്യന്തര വകുപ്പിൻ്റെ വീഴ്ചയാണ് എന്നൊക്കെ ഓരോ ആരോപണങ്ങൾ ഉയരുമ്പോഴും അതിനെ ചെറുക്കുന്നതിന് പകരം രാജ്യദ്രോഹപരമായ പ്രസ്താവനകളിൽ ഏർപ്പെട്ടിരിക്കുന്നു മാധ്യമങ്ങൾ എന്ന ആരോപണം ബദലായി ഉന്നയിക്കുകയാണ് ചെയ്യപ്പെടുന്നത്. മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ മുൻനിരയിൽ കൊല്ലപ്പെടുന്ന സൈനികരെ നിങ്ങൾ ഓർക്കുന്നില്ല, അവരവിടെ നിൽക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ ഉറങ്ങുന്നത് എന്നൊക്കെയുള്ള ആ മെലോഡ്രാമ ഡയലോഗുകളാണ് പകരം തിരിച്ചിങ്ങോട്ട് തരുന്നത്. എല്ലാവരെയും, ഈ വിമർശിക്കുന്നവരെ പ്രതിക്കൂട്ടിലാക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, താങ്കൾ നേരത്തെ സൂചിപ്പിച്ചു, അതുകൊണ്ട് ഈ അത്തരം വിമർശനങ്ങൾക്കെതിരെയുള്ള നടപടിയായി, അല്ലെങ്കിൽ അത്തരം വിമർശനങ്ങൾക്കെതിരെ സംഘപരിവാറോ BJP സ്വീകരിക്കുന്ന നടപടിയായി ഇതിനെ കാണേണ്ടതില്ല എന്ന്. പക്ഷേ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, കേരളത്തിൽ പോലും എത്ര മാധ്യമങ്ങളിൽ, അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകർ ആ വിഷയത്തിൽ നിലപാട് സ്വീകരിച്ചതിന്, അല്ലെങ്കിൽ വിമർശനങ്ങൾ കൃത്യമായി ഉന്നയിച്ചതിന് അങ്ങേയറ്റം ദുരിതം സംഘപരിവാർ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നത്. അല്ല ഹർഷൻ, ഈ ഉറിയിലെയും മറ്റുള്ള സംഭവത്തിൽ ശരിയാണ്, നമ്മുടെ ഒരു സെക്യൂരിറ്റി ഈ തലത്തിലുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനെ ലാബ്സ് എന്ന് വിളിക്കണോ വീഴ്ചാന്ന് വിളിക്കണോ എന്നൊന്നും എനിക്കറിയില്ല, ഉണ്ടായിട്ടുണ്ട്. ഗവൺമെൻറ് അത് സീരിയസ് ആയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്, അതിനനുസരിച്ചുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുമുണ്ട്. കാരണം അവിടെ ഉണ്ടായിരുന്ന മുതിർന്ന ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ മാറ്റിയും അതിന് ശേഷം അവിടെ ഒരു സെക്യൂരിറ്റി ഓഡിറ്റ് നടത്തുകയൊക്കെ ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അതിൻ്റെ മുഴുവൻ വിവരങ്ങളും ഇപ്പോൾ ആർമിയും ഒക്കെ ആയതുകൊണ്ട് അതിൻ്റെ മുഴുവൻ വിവരങ്ങളും പത്രക്കുറിപ്പിലൂടെയൊന്നും അങ്ങനെയാണെങ്കിൽ ജനാധിപത്യ സംവിധാനത്തിൽ പ്രാഥമിക ഉത്തരവാദിത്വം അത് ഏറ്റെടുക്കേണ്ടത് ആ സർക്കാരാണ്. ആ സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആര് എന്ത് നടപടി സ്വീകരിച്ചു അല്ലെങ്കിൽ ആർക്കെതിരെ എന്ത് നടപടി സ്വീകരിച്ചു എന്ന ചോദ്യം കൂടിയുണ്ടല്ലോ. സൈനിക തലത്തിൽ ഇനിയിപ്പോൾ എല്ലാ നടപടികളും അവർ വിളിച്ചു പറയുന്നുണ്ടാവില്ല, അത് നമ്മൾ അറിയുന്നുമില്ല എന്ന ഒരു ന്യായം പറയാം. പക്ഷേ സർക്കാരിന് വീഴ്ച സംഭവിച്ചു എന്നുണ്ടെങ്കിൽ അതൊരു വീഴ്ചയാണെന്ന് ആവർത്തിച്ച് നമ്മൾ മനസ്സിലാക്കുന്നു, അതിനെ വിലയിരുത്തുകയും ചെയ്യുന്നു. ആർക്കെങ്കിലും എതിരെ ഒരു നടപടി ഉണ്ടായോ? അതിനു പകരം ഈ പറഞ്ഞ ഇല്ലാത്ത ഒരു ആരോപണത്തിലൂടെ ഒരു മാധ്യമത്തിൻ്റെ വായ മൂടിക്കെട്ടാനല്ലേ ശ്രമിക്കുന്നത്? അല്ല, ഇല്ലാത്ത ആരോപണമെന്ന് കൺക്ലൂഡ് ചെയ്യല്ലേ ഹർഷൻ. അതിനൊരു സംവിധാനം ഉണ്ടല്ലോ, ഒരു ഒരു കമ്മിറ്റി കൂടിയിട്ട് ഒരു ഞാൻ പറഞ്ഞ ഇൻ്റർ മിനിസ്ട്രിയൽ കമ്മിറ്റി കൂടിയിട്ട് കണ്ടെത്തിയതാണ് അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. അവർക്ക് NDTV അതിനകത്ത് എതിർപ്പുണ്ടെങ്കിൽ അവർക്ക് പോവാം, കോടതിയിൽ പോവാം. നമ്മുടെ മുമ്പിൽ കോടതിക്ക് മുകളിൽ മുഴുവൻ നരേന്ദ്രമോദിക്ക് ഇൻഫ്ലുവൻസ് ഉണ്ടെന്നൊന്നും ആരും പറയാൻ പോകുന്നില്ല. ഈ സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഏതെങ്കിലും ഒരു മന്ത്രി, ഏതെങ്കിലും ഒരു സഹമന്ത്രി ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായോ? അതിൻ്റെ പേരിൽ അദ്ദേഹം ആ ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് രാജി പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഉണ്ടായോ? ഇതൊന്നും ഉണ്ടായില്ലല്ലോ. ആ നിലയ്ക്ക് എന്ത് ശിക്ഷയാണ് ഈ സർക്കാരിന് കിട്ടിയിട്ടുള്ളത്? ഈ വീഴ്ച വരുത്തിയത് ഹർഷൻ അങ്ങനെ എന്നൊക്കെ പറയാൻ പറ്റില്ല ഹർഷ. ഇപ്പോൾ ലിജു കൂടെ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് പറഞ്ഞു. നമ്മളെ ചരിത്രം മറന്നുകൂടാ. കോൺഗ്രസിൻ്റെ എത്ര നേതാക്കന്മാരായി സുരക്ഷാ വീഴ്ചയുടെ ഭാഗമായിട്ട് കൊല്ലപ്പെടും. ഇന്ദിരാഗാന്ധി മരിച്ചത് എങ്ങനെയാണ്? സ്വന്തം കുടുംബത്തിൽ സ്വന്തം സെക്യൂരിറ്റി ഫോഴ്സിൻ്റെ അവരുടെ ഇടയിൽ നിന്നല്ലേ അത് അവർക്ക് വേണ്ടി? നമുക്കൊക്കെ ദുഃഖമുണ്ട് പറയാം. രാജീവ് ഗാന്ധി മരണമടഞ്ഞത് എങ്ങനെയാണ്? സഞ്ജയ് ഗാന്ധി മരണമടഞ്ഞത് എങ്ങനെയാണ്? ആ നെഹ്റു കുടുംബത്തിൽ തന്നെ എത്ര പേര് ഈ സെക്യൂരിറ്റി ലാബ്സിൻ്റെ പേരിൽ, അതിൻ്റെയൊക്കെ പേരിൽ രാജിവെക്കുകയാണ് ആവശ്യം. അത്തരം വീഴ്ചകളുണ്ടായാൽ അതിന് പരിഹാരങ്ങൾ കാണണം. തെറ്റുകൾ വീഴ്ച ചൂണ്ടിക്കാണിക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കാം. ആ വീഴ്ചയുടെ ഉത്തരവാദികളായി പ്രഥമ സ്ഥാനത്ത് ആരാണ് വരിക? ആ മാധ്യമമാണോ അതോ ഈ സർക്കാരാണോ? ഈ വലിയ ഈ പത്താൻകോട്ടിലെ മുറിയിലും നടന്ന വലിയ ആക്രമണങ്ങളിൽ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട പ്രഥമ സ്ഥാനത്ത് വീഴ്ച വരുത്തിയവരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് വരുന്നത് ആ മാധ്യമമാണോ ഈ സർക്കാരാണോ? അതാണ് ചോദ്യം. ഹർഷൻ, അതല്ല NDTV കാണിച്ചതല്ല, ഗവൺമെൻറ്റിൻ്റെ ലാംസസ് അല്ല ചൂണ്ടിക്കാണിച്ചത്. ഞാൻ സൂചിപ്പിക്കുന്നത് ആ ആർമി ക്യാമ്പിലുള്ള സെക്യൂരിറ്റി സംവിധാനം, അവിടുത്തെ ഇൻസ്റ്റലേഷൻസിനെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വിട്ടു എന്നുള്ളതാണ് അവർക്കെതിരായിട്ടുള്ള ആക്ഷേപം. അതിന് ഞാൻ ആ ആക്ഷേപത്തെ ഞാൻ വിശ്വസിക്കുകയാണ്. അവിടുത്തെ സൈനികർ തന്നെ ആ വിവരങ്ങൾ പാകിസ്ഥാന് കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. സൈനികരിൽ തന്നെ ആ നിലയ്ക്ക് ചാരന്മാരെ സൃഷ്ടിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ സാഹചര്യം അങ്ങനെ അംഗീകരിക്കുകയും അതിൻ്റെ ഉത്തരവാദിത്വം ഒന്നാമത് ഈ മാധ്യമത്തിനല്ല ഈ സർക്കാരിനാണ് എന്ന് വിലയിരുത്തുകയും തന്നെയല്ലേ വേണ്ടത്? ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം. ഒരു ഇടവേള കൂടി അടിയന്തരമായി വേണം, ഇടവേളയിലേക്ക് പോയതിനു ശേഷം.